Assalamualaikum. Welcome to Juan's Easy Home Recipe. ഇന്ന് ഞാനൊരു ചിക്കൻ ഡോണറ്റ്സ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനു വേണ്ട സാധനങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനു വേണ്ടി ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുക. അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് പച്ചമുളക് ഒന്ന് കുറച്ച് വഴന്ന് വരുമ്പോഴേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുക. അത് കുറച്ച് വഴന്ന് വരുമ്പോഴേക്ക് നമ്മൾ ക്യാരറ്റും കാബേജും കൂടി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് വഴറ്റുക. ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ക്യാരറ്റിൻ്റെ പകുതി വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ ക്യാബേജ് എടുക്കാൻ പാടുള്ളൂ. കാരണം ക്യാബേജിന് ആ ഒരു ടേസ്റ്റ് ചിലർക്ക് പിടിക്കില്ല. അപ്പോൾ ക്യാബേജ് വളരെ കുറച്ചെടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഒരു ഹാഫ് വേവിലേക്ക് ആകുമ്പോൾ നമ്മൾ അതിൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. മസാലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് പിന്നെയും വഴറ്റുക. അപ്പോൾ മുളക് പൊടിയുടെ കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും കുറച്ചുകൂടി മുളക് പൊടി കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് പിന്നെ ടൊമാറ്റോ സോസിന് ശേഷം ഞാൻ സോയ സോസാണ് ഒഴിക്കുന്നത്. ആ രണ്ടും ഒഴിച്ച് നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്യാം. അപ്പോൾ മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് നന്നായിട്ട് ചൂടാറാൻ വേണ്ടി വെക്കാം. ചൂടാറിയതിന് ശേഷം ഒരു മിക്സഡ് ഗ്രൈൻഡറിലിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാൻ വേണ്ടി ഞാൻ മസാല ഇതിലിട്ടിട്ടുണ്ട്. അതിലേക്ക് 1/4 ഗ്ലാസ് ഉഴുന്ന മാവ് അരച്ചത് കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് അരച്ചതാണിത്. മസാല കൂടുതലായിട്ട് നിൽക്കണം. ഉഴുന്നിൻ്റെ ടേസ്റ്റ് കുറച്ച് കുറവായിട്ടാണ് വേണ്ടത്. മസാലയാണ് കൂടുതലായിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള മസാല ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇനി അതിലേക്ക് മഞ്ഞളും ഉപ്പും ഇട്ട് വേവിച്ച് വെച്ച ചിക്കൻ ജസ്റ്റ് പിച്ചി ഇട്ടിട്ട് അത് ഇതിലേക്ക് മിക്സ് ചെയ്ത് നന്നായിട്ട് ഒന്ന് സ്പൂൺ വെച്ച് മിക്സ് ചെയ്യാം. ഓക്കെ, ഇനി സാധാരണ കട്ട്ലേറ്റിനൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഒരു എഗ്ഗ് പൊട്ടിച്ചൊഴിച്ചിട്ട് അതിലേക്ക് ഉപ്പും കുരുമുളക് പൊടിയിട്ട് നന്നായിട്ട് ഒരു ഫോക്ക് വെച്ച് ബീറ്റ് ചെയ്യാം. ഇനി ചിക്കൻ ഡോണറ്റ്സിൻ്റെ മസാല കുറച്ച് കയ്യിൽ വെള്ളം തടവണം കേട്ടോ, അല്ലെങ്കിൽ കയ്യിൽ പറ്റി പിടിക്കും. ഉഴുന്നൊക്കെ ഉള്ളതാണ്, അപ്പോൾ കയ്യിൽ പറ്റി പിടിക്കും. അപ്പോൾ നമുക്കൊരു ഉഴുന്ന് വടേൻ്റെ ഷേപ്പിലാക്കി മാറ്റാം. എന്നിട്ട് അതിൽ എഗ്ഗിൽ മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കി പൊരിച്ചെടുക്കാം. അപ്പോൾ എല്ലാ ചിക്കൻ ഡോണറ്റ്സും ഇങ്ങനെ ഉഴുന്ന് വടേൻ്റെ ഷേപ്പിലാക്കി നമുക്ക് ബ്രെഡ് ക്രംസിൽ മുക്കിയെടുക്കാം.
അപ്പോൾ എല്ലാ ചിക്കൻ ഡോണറ്റ്സും ബ്രെഡ് ക്രംസിൽ മുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ചൂടുള്ള എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ രണ്ട് ഭാഗവും ബ്രൗൺ നിറാവുന്നവരെ പൊരിച്ചെടുക്കാം. അപ്പോൾ ജുവാൻസ് ഈസി ഹോം റെസിപ്പിയുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുകയും വേണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.